തമ്പനയിലിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് കോഫി പഴം, അതായത് കാപ്പിപ്പഴം എങ്ങനെയാണ് കോഫി പൗഡറായിട്ട് മാറുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ എസ്റ്റേറ്റിൽ കാപ്പിപ്പഴം വിളവെടുക്കാൻ പോവുകയാണ്. ആ വിളവെടുക്കാൻ പോകുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ എസ്റ്റേറ്റിലുള്ള ചെറിയ അമ്പലത്തിൽ, കോവിൽ എന്ന് തമിഴിൽ പറയുന്ന അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ വിളക്കൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് പൂജ ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ കോഫി പറിക്കാൻ വേണ്ടി തുടങ്ങുക, കാപ്പിപ്പഴം പറിക്കാൻ തുടങ്ങുക. കാപ്പി പഴുത്ത് പഴമായിരിക്കുന്ന സമയത്താണ് നമ്മൾ പറിക്കാൻ തുടങ്ങുക. കാരണം അത് പച്ച കളറായിരിക്കും ആദ്യം, പൂവിട്ട് പിന്നെ കായായി, പിന്നെ അത് പഴുത്ത് ഒരു റെഡ് ഷെയ്ഡ് വരും. അപ്പോഴാണ് നമ്മളത് പറിക്കാൻ പാകമായി എന്ന് അറിയാം. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പറിച്ചു തുടങ്ങുക. അപ്പം ഇത് ഫുള്ളി മാൻ പവറാണ്, ആളുകൾ പോയിട്ട് തന്നെയാണ് പറിക്കുന്നത്, അതിന് പ്രത്യേകിച്ച് മെഷീനറീസ് ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കാപ്പിച്ചെടി. ഈ കാപ്പിച്ചെടിയിൽ പഴുത്ത് നിൽക്കുന്ന ചെടികൾ കണ്ടല്ലോ. അപ്പോൾ അതിന് നന്നായി കായ്ച്ചിട്ടുള്ള ഒരു അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കാപ്പിച്ചെടിയുടെ താഴെ അവർ പൂജ ചെയ്യാണ്. ആ കാപ്പിച്ചെടിക്ക് പൂജ ചെയ്ത ശേഷം കുറച്ച് കാപ്പിപ്പഴമൊക്കെ പറിച്ച് അവിടെ വെച്ച് നമ്മൾ അച്ചാറിടുന്ന നാരങ്ങ ഉണ്ടല്ലോ, വലിയ നാരങ്ങ, ചെറുനാരങ്ങ അല്ലാതെ വലിയ നാത്തങ്ങ എന്നൊക്കെ പറയും തമിഴ്നാട്ടിൽ, അങ്ങനത്തെ വലിയ നാരങ്ങ, അതൊക്കെ ഉപയോഗിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഉപയോഗിച്ച് അവരുടേതായ രീതിയിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നിട്ടാണ് അവർ കാപ്പിപ്പഴം എടുക്കാൻ തുടങ്ങുക. കാരണം കാടിനുള്ളിലല്ല ഇത്, അത്രയും വലിയ കാടിനുള്ളിൽ റിസർവ് ഫോറസ്റ്റിൻ്റെ അടുത്ത് കിടക്കുന്ന കാടിനകത്താണ് നമ്മുടെ കോഫി പ്ലാന്റേഷനൊക്കെ ഉള്ളത്. സോ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടാവും. അപ്പം എല്ലാം ചെറിയ ചെറിയ പിള്ളേരാണ്, നിങ്ങൾക്ക് വീഡിയോ കാണുന്നല്ലോ. ചെറിയ പിള്ളേരെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞവർ തന്നെ, 18 വയസ്സിന് മേലെയുള്ളവർ. അപ്പോൾ അവർ നാട് വിട്ട് നാട് വന്ന് പണി ചെയ്യുന്ന സ്ഥലമല്ലേ. അപ്പം ഈ വിശ്വാസത്തിൻ്റെ പുറത്താണ് അവർ മറ്റൊന്നും വകവയ്ക്കാതെ ഒരു പേടിയില്ലാതെ ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്. അങ്ങനെ കോപ്പിയൊക്കെ പറിച്ചു ഞാൻ. കാരണം കോപ്പിപ്പഴം പറിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അത് പിക്ചേഴ്സ് ആഡ് ചെയ്തത്. ഇങ്ങനെ കോഫി പറിച്ച കോഫികളൊക്കെ ചാക്കിലാക്കിയിട്ട് അവരവിടെ വയ്ക്കും. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ വണ്ടി എടുത്ത് ജീപ്പിൽ പോയിട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ ഇറക്കിയിട്ട് നമ്മുടെ പൾപ്പർ ഹൗസ് ഉണ്ട്, അതായത് ഈ കാപ്പിപ്പഴത്തിൻ്റെ തൊലിയും അതിൻ്റെ പൾപ്പും ഉണ്ടാവും, ഉള്ളിൽ പഴത്തിൻ്റെ കാമ്പും ഉണ്ടാവും, അത് രണ്ടും നമുക്ക് കളയണം. അങ്ങനെ പറിച്ച് കൊണ്ടുവന്ന് ചാക്കുകളിലാക്കി ആ ചാക്കുകളിൽ നിന്ന് എല്ലാ കാപ്പി പഴവും നമ്മുടെ പൾപ്പർ ഹൗസിൻ്റെ മുകളിലുള്ള ഈ ടാങ്കിലേക്ക് നിക്ഷേപിക്കും. എല്ലാവരുടെ ചാക്കും. ചിലപ്പോൾ ഒരു ദിവസം ആൾക്കനുസരിച്ചിട്ട് ആവറേജ് നമ്മൾ ഒരു 30 കിലോ 40 കിലോ എല്ലാവരും പറിക്കും. ചില സമയങ്ങളിൽ ചില സെക്ഷനിൽ ചില ഏരിയാസിൽ പഴം കുറവാണെങ്കിൽ 25, 28 അങ്ങനെയൊക്കെ കിലോ വരും. ഇത് ചുമ്മാ ഞാൻ അവിടെ കിടന്നിട്ടൊരു ഫോട്ടോ എടുത്തതാണ്. നല്ല മഞ്ഞുണ്ട്. ഇത് സമയം എത്ര മണിയെന്ന് വെച്ചാൽ ഒരു 3 മണി 3:30 4 മണി സമയത്താണ് അവരുടെ ഡ്യൂട്ടി കഴിയുക. ഒരു 3:30 3:45 ആകുമ്പോഴത്തേനും അവർ ഡ്യൂട്ടി അവസാനിപ്പിച്ച് ഇങ്ങോട്ട് വരും. അവിടെ ഒരു ഹോള് കാണും. ഇപ്പോൾ ഈ ഹോളിലൂടെയാണ് ഈ കോപ്പിപ്പഴം, അവിടെ അപ്പുറത്തൊരു വാട്ടർ ടാങ്ക് ഉണ്ട്, ഒരു ചെറിയ വെള്ളത്തിൻ്റെ, ഈ വെള്ളത്തിലൂടെ മിക്സ് ചെയ്തിട്ടാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. കാണിച്ചു തരാം. കണ്ടോ, ഈ വെള്ളത്തോട് ചേർന്നിട്ട് ആ ഹോളിലൂടെ നമ്മൾ കൊട്ടിവെച്ച ആ ഹോളിലൂടെ ഈ വെള്ളത്തിലൂടെ ഒഴുകി ഈ ടാങ്കിലേക്ക് വരും. ഇതൊരു പ്രത്യേകതരം വെള്ളവും ഈ കാപ്പിക്കുരും കൂടി മിക്സ് ചെയ്തിട്ട് ആ നടുവിൽ കാണുന്ന ഇതിലേക്ക് പോകും. നടുവിലൊരു ഇരുമ്പിൻ്റെ ഒരു സെക്ഷൻ കണ്ടില്ലേ, അതിലേക്ക് പോകും. അതിൽ നിന്നിട്ടാണ് നമ്മുടെ പൾപ്പർ മെഷീൻ്റെ ഒരു അകത്തേക്ക് വരുന്നത്. നമ്മുടെ അരിമില്ലൊക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. അങ്ങനെ ആ വെള്ളത്തോടു കൂടി ചേർന്ന് ഇതിലേക്ക് വീഴും. ഇവിടെ നിന്നിട്ട് അരച്ച് നോക്കിക്കോളൂ കേട്ടോ. കണ്ട, ഇവിടെ നിന്ന് അരച്ച് കഴിഞ്ഞിട്ട് കുരു മാത്രമായിട്ട് വരും. അതിൻ്റെ പൾപ്പും തൊലിയും വേറെ സ്ഥലത്തേക്ക് പോകും. ഈ സീഡ്സ് മാത്രമായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ സീഡ്സിലിപ്പം തൊലിയൊക്കെ റിമൂവ് ചെയ്തിട്ട് കുറച്ച് പൾപ്പ് ഉണ്ടാവും, അതിൻ്റെ കവറേജ്, അതിൻ്റെ ഫ്രൂട്ടിൻ്റെ കവറേജ് ഉണ്ടാവും. ആ കവറേജ് പോകാൻ ഈ കാണുന്ന ടാങ്കിനകത്തേക്കാണ് ഇത് വീണ്ടും പോവുക. ഇത് പോയിട്ട് അവിടെ കിടന്ന് റൊട്ടേഷൻ ചെയ്തിട്ട് ആ പൾപ്പ്, അതായത് വഴുവഴുപ്പ് പോലുള്ള അത് മാറി തനി കുരുവായി മാറും, കാപ്പി കുരുവായിട്ട് മാറും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ്, ഇപ്പോഴത്തെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇനി ഇത് ഫൈനൽ പ്രൊഡക്റ്റ് ആവണമെങ്കിൽ ഇനിയും സെക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യണം, ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അങ്ങനെ ഈ കാപ്പി കുരു നമ്മുടെ ഈ നിലത്ത് വന്ന് ഇങ്ങനെ വീഴും. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറി
നല്ല ഫ്രഷ് കാപ്പിക്കുരുവായി മാറിയിട്ടുണ്ട്. ഇതാണ് കാപ്പിക്കുരു. അത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആ വെള്ളത്തോടുകൂടി ഈ മോട്ടോർ ഓണാക്കി കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ തള്ളിക്കൊടുത്താൽ പാസ് ചെയ്ത് ഇതിലേക്ക് വന്ന എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് ഫസ്റ്റ് ടാങ്കിൽ നിന്ന് വെള്ളത്തിൻ്റെ ടാങ്കിലേക്ക്, അവിടെ നിന്ന് പിന്നെ ഈ മെഷീനിൽ നിന്ന് അരച്ചിട്ട് പൾപ്പ് വേറെ ആക്കിയിട്ട് അതിനുശേഷം അതിൻ്റെ പൾപ്പ് മാത്രം കളയാൻ വേണ്ടിയിട്ട് ശേഷം ഇങ്ങനെ കുരുവായിട്ട് വെള്ളത്തോട് ചേർന്ന് താഴേക്ക് വരും. ഇങ്ങനെ അരച്ചെടുത്ത സീഡ്സ് എല്ലാം നമ്മുടെ യാർഡിലേക്ക് കൊണ്ടുവന്നിട്ട് നല്ല സൂര്യപ്രകാശത്തിൽ ഉണക്കിയെടുക്കും. നമ്മുടെ കയ്യിലൊരു പാത്രമുണ്ട്. ആ പാത്രത്തിൽ 15 കിലോ ആയിരിക്കും ഇത് നനഞ്ഞ, അതായത് നമ്മൾ അരച്ചെടുത്ത ഫ്രഷായിട്ട് കൊണ്ടുവരുന്ന സീഡ്സിൻ്റെ തൂക്കം. അത് ഫുള്ളായിട്ട് നിറയ്ക്കുമ്പോൾ അത് 5 കിലോ കുറഞ്ഞ് 10 കിലോ ആവണം ഉണക്കം. അപ്പോഴാണ് അതിൻ്റെ പാകത്തിലേക്ക് എത്തുക. അപ്പം ഈ കാപ്പിക്കുരു എന്താ ഈ കളറെന്ന് വിചാരിക്കേണ്ട, ഇതിനകത്തുള്ള സീഡാണ് ഈ ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ബ്രൗൺ കളറിൽ ഉണ്ടാവുക. അതൊരു ലൈറ്റ് ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നൊരു കളറായിരിക്കും. അത് പിന്നീട് നമ്മൾ നല്ലോണം റോസ്റ്റ് ചെയ്യുമ്പോഴാണ് കാപ്പി കളറാവുന്നത് അല്ലെങ്കിൽ ബ്ലാക്ക് കളറാവുന്നത്. അപ്പോൾ നമ്മുടെ എസ്റ്റേറ്റിൽ അത് പൊടിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ സീഡ്സ് ആക്കിയിട്ട് ഡയറക്റ്റായിട്ട് സെയിൽ ചെയ്യുകയാണ് ചെയ്യുക. സീഡ്സ് ഉണക്കി 50 കിലോൻ്റെ ചാക്കായിട്ട് കൊടുക്കുക ചെയ്യുക. അങ്ങനെ ഉണങ്ങിയത് അവരെടുത്ത് കൊണ്ടുപോയിട്ട് ഇപ്രകാരം റോസ്റ്റ് മെഷീനിലിട്ട് റോസ്റ്റ് ചെയ്യുമ്പം ഈ കാപ്പി കളറാകും. അതിനുശേഷം അത് പൊടിച്ച് പല രീതിയിലുള്ള പൊടികളാക്കും. തരിയുള്ള പൊടി, നന്നായി തരിയുള്ള പൊടി, അങ്ങനെ. അതിനുശേഷം ഓഫ് കോഴ്സ് അതൊരു കോഫിയായി മാറും. ഓക്കേ.